വെൽക്കം ബാക്ക് ടു ഡി ആൻഡ് ഡി ടേസ്റ്റ് ആൻഡ് ടോക്സ്. ഇന്ന് നമ്മൾ സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റിലുള്ള ഒരു പെപ്പർ ചിക്കനാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു സ്പെഷ്യൽ മസാല പൗഡർ തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം എന്നിവ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി വയ്ക്കണം. ഇനി നമ്മളൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ ഒരു 10-15 ചെറിയ ഉള്ളി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റി കൊടുക്കുക. വഴന്നു വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/2 ടീസ്പൂൺ പെപ്പർ പൗഡർ ഇവയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ ചിക്കൻ പീസിലേക്കും ഈ മസാല നന്നായിട്ട് എത്തുന്നത് വരെ യോജിപ്പിച്ചെടുക്കുക. ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ച് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടെ അതൊന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലെ വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം നന്നായിട്ട് വറ്റി ഇതൊരു ടൈറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ മസാല കൂട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അവസാനമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് വീണ്ടും ഒന്നങ്ങ് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈസി ആയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ള പെപ്പർ ചിക്കൻ്റെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല ചൂട് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ ഒരു കറിയില്ലാണ്ട് കഴിക്കാൻ ബെസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇറ്റ്സ് മീ ഷബാന.